ഹരേ കൃഷ്ണ. അപ്പൊ നീ പിന്നാക്കിയിട്ടുണ്ടല്ലേ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ ഒരു പ്രണാമം ചെയ്യാം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു. ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സാഗണലളിത ശ്രീവിശാഖാന്വിതാംശ്ച നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ ഇന്ന് കൃഷ്ണ. ഇന്ന് ശ്ലോകം 8. സ്ക്രീൻ കാണുന്നുണ്ടോ എല്ലാവർക്കും? കാണുന്നുണ്ടോ? കാണുന്നുണ്ട് പ്രഭു. ഹരേ കൃഷ്ണ. ശ്ലോകം 8. തന്നാമ രൂപ ചരിതാതി സുഖീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠാൻ വ്രജേ തദനു രാഗി ജനാനുഗാമി കാലം നേയദഖില നിത്യുപദേശ സാരം. അപ്പോൾ എന്താണ് അതിന്റെ അന്വയം നോക്കാം. തന്നാമ രൂപചരി, അതായത് തന്നാമ രൂപചരിതാദി, അതായത് കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ. താദിസു കീർത്തനാനു, രൂപം, ഗുണം, ലീലകൾ, ഇതെല്ലാം ഭഗവാന്റെ പുണ്യനാമങ്ങൾ, രൂപം, ഗുണം, ലീല. സ്മൃത്യോ, അതായത് കീർത്തനം ചെയ്യുക, പിന്നെ സ്മരിക്കുക. ക്രമേണ, ക്രമത്തിൽ. രസനാമനസി, നാവിനെയും മനസ്സിനെയും. നിയോജ്യ, വ്യാപരിപ്പിച്ച്. വ്രജേ, വ്രജം എന്ന് പറഞ്ഞാല് വൃന്ദാവനം, അതായത് ഗോലോക വൃന്ദാവനം. തിഷ്ടൻ, താമസിച്ചും കൊണ്ടും. തദനി രാഗി ജനാനു, കൃഷ്ണനിൽ ഭക്തിയുള്ള. ഗാമി, ജനങ്ങളെ അനുസരിച്ചും കൊണ്ടും. കാലം നയേ, കാലം കഴിച്ചു കൂട്ടണം. ഇതി, എന്നാണ് അഖിലം ഉപദേശ, പൂർണമായും ഉപദേശ ചുരുക്കം അഥവാ സാരം. അതിന്റെ പരിഭാഷ: ഒരാൾ തന്റെ എല്ലാ സമയവും ദിവസത്തിൽ 24 മണിക്കൂറും ആ ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചും മംഗളരൂപം, കല്യാണ ഗുണങ്ങൾ, ശാശ്വത ലീലകൾ എന്നിവ കീർത്തനം ചെയ്തും സ്മരിച്ചും കഴിച്ചുകൂട്ടണം. അങ്ങനെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാബോധത്തിൽ വ്യാപരിപ്പിക്കണം.
ഈ രീതിയിൽ ഗോലോക വൃന്ദാവനധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. കൃഷ്ണനെ പ്രേമഭക്തിയോട് കൂടിയിട്ട് സേവിക്കുന്നതിൽ നിരതന്മാരായിട്ടുള്ള ആ ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരേണ്ടതാണ്. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായിട്ടുള്ള വസ്തുത. അപ്പോൾ രൂപ ഗോസ്വാമി പറയാണ്, മുഴുവൻ സമയവും പരിപൂർണമായിട്ടും ഭഗവാനെ എന്തുകൊണ്ടാണ് നമ്മൾ ആശ്രയിക്കാത്തത്? മുഴുവൻ സമയവും ആ ഭഗവാനെ ആശ്രയിക്കൂ, വ്രജത്തിൽ താമസിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അത് എപ്പോഴാണെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് പോകാം. അവിടെ മുഴുവനായിട്ട് താമസിക്കാൻ ചിലവർക്ക് പറ്റുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാന്ന് വെച്ചാൽ അവരുടെ ജീവിതകാലം ജോലിയെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് അവരുടെ ശിഷ്ടകാലം അവര് ഈ നാട്ടിൽ നിന്നൊക്കെ പോയിട്ട്, മലയാളീസ് തന്നെ ആയിരിക്കും, അവര് നാട്ടിൽ നിന്ന്, ആ വൈഷ്ണവൻ നാട്ടിൽ നിന്ന് പോയിട്ട് ആ വൃന്ദാവനത്തില് താമസിച്ചിട്ട് ആ മുഴുവൻ സമയവും ആ ഭഗവാന് അർപ്പണമായിട്ട് ചെയ്യുന്നവരെയൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാനാണ് ഈ രൂപഗോസ്വാമി പറയുന്നത്. ഒരാൾ തന്റെ എല്ലാ സമയവും ദിവസത്തിൽ 24 മണിക്കൂറും ആ ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചും മംഗളരൂപം, കല്യാണ ഗുണങ്ങൾ, ശാശ്വത ലീലകൾ എന്നിവ കീർത്തനം ചെയ്തും സ്മരിച്ചും കഴിച്ചുകൂട്ടണം. അങ്ങനെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാബോധത്തിൽ വ്യാപരിപ്പിക്കണം. ഈ രീതിയിൽ ഗോലോക വൃന്ദാവനധാമം എന്നറിയപ്പെടുന്ന വ്രജം, ആ വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. കൃഷ്ണനെ പ്രേമഭക്തിയോടുകൂടി സേവിക്കുന്നതിൽ നിരതന്മാരായിട്ടുള്ള ആ ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരേണ്ടതാണ്. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായിട്ടുള്ള വസ്തുത. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ആർക്ക് കഴിയും അങ്ങനെ ചെയ്യാൻ? ആർക്ക് കഴിയും? ആഗ്രഹമുണ്ട് പ്രഭുജി, പക്ഷെ ഇപ്പോഴുള്ള സാഹചര്യം അതിനെ അനുവദിക്കുന്നില്ല. പോണം. അതെ പ്രഭു, മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ട്, അതെ. നമുക്ക് സാധിക്കണില്ല പ്രഭു. അതെ, അപ്പോ നമ്മുടെ രൂപഗോസ്വാമിയുടെ നിർദ്ദേശാണിത്, എല്ലാ ഭക്തന്മാരും അങ്ങനെ ചെയ്യണം. അപ്പോ നമ്മൾക്കിപ്പോ സാധിക്കുന്നില്ലെങ്കിൽ കൂടി, ഇപ്പൊ നമ്മളെല്ലാവരും ഗൃഹസ്ഥരാണ്, എല്ലാവരും അവരുടേതായിട്ടുള്ള സാഹചര്യങ്ങളില് ഒതുങ്ങി കൂടിയിട്ട് ഇരിക്കുന്നവരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളുടേതായിട്ടുള്ള സ്ഥലത്ത് തന്നെ വ്രജഭൂമിയാക്കിയിട്ട് മാറ്റാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളുടെ കർത്തവ്യങ്ങൾ, നമുക്ക് ചിലപ്പോ വീട്ടില് സ്ത്രീകളാണെങ്കിലും അമ്മമാരാണെങ്കിലും അപ്പോ മറ്റു ആളുകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ഗൃഹസ്ഥന്മാർക്ക് അവരുടേതായിട്ടുള്ള കടമകളൊക്കെ നിറവേറ്റേണ്ടതുണ്ടായിരിക്കും. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മളുടെ സാധന വളർത്തുകയും ആ ഭഗവാൻ നാമം ജപിച്ചിട്ട് നമ്മളുടെ വീട്ടില്, ചിലപ്പോ എല്ലാവരുടെ വീട്ടില് ഒരു വൃത്തിയായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാവും. അവിടെ വെച്ചിട്ടായിരിക്കും ചിലപ്പോ നിങ്ങളെല്ലാവരും നാമജപം എല്ലാം ചെയ്യുന്നത്. പറയൂ, ആണോ? ആണോ? അതെ അതെ. അപ്പോ ഭാഗം അപ്പൊ അങ്ങനെ വൃത്തിയായിട്ടൊരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് നമ്മള് ഭഗവൻ നാമം ജപിക്കുന്നു, ഭഗവാനെ കീർത്തനം ചെയ്യുന്നു, ഭഗവാനെ സ്മരിക്കുന്നു. ഇത്തരത്തിലുള്ള സാധനയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സ്പേസ് നമ്മൾ എടുത്ത് വയ്ക്കാറുണ്ട്. അപ്പൊ നമ്മൾ ആ സ്ഥലം തന്നെ, അപ്പൊ അവിടെ ഇരുന്നും കൊണ്ട് നമ്മൾ സാധന ചെയ്യുമ്പോൾ എന്തായിരിക്കും? ആ സ്ഥലം തന്നെ എന്തായിട്ട് മാറും? വ്രജഭൂമിയായിട്ട് മാറും. അപ്പൊ നമ്മൾക്ക് ഇപ്പോ ഈ ഒരവസ്ഥയില് ഇതൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത ആൾക്കാര് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവര് എന്താ അവരുടെ കടമകളെല്ലാം കഴിഞ്ഞിട്ട് അവര് വ്രജത്തില് പോയിട്ട് താമസിക്കുകയാണ്. അപ്പൊ ഞാൻ വൃന്ദാവനത്തിൽ പോയപ്പോ അവരെ അവിടെ വെച്ചിട്ട് കാണുകയുണ്ടായി. അപ്പൊ അവര് മലയാളീസ് തന്നെയാണ്. അവര് വ്രജത്തിലേക്ക് പോയി. അവര് വ്രജത്തില് പോയിട്ട് മുഴുവൻ സമയവും
അവിടെ ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ അവര് അവരുടേതായിട്ടുള്ള ഒരു സ്പേസ്, അതായത് വീടോ ഫ്ലാറ്റോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് അവരവിടെ താമസിക്കുകയാണ്. അപ്പോ ചിലവർക്ക് അതിനുള്ള സാധ്യത ഉണ്ടാവും, ചിലവർക്ക് അത്രയും തന്നെ സാധ്യത ഉണ്ടാകില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മൾ ആ സാധന പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി നമുക്ക് പരമാവധി സമയവും ആ ഭഗവാനിൽ വർത്തിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കണം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനസ്സ് ഒരാൾ സുഹൃത്തായും ശത്രുവായും വർത്തിക്കും. സുഹൃത്തായി വർത്തിക്കാൻ മനസ്സിനെ കൃഷ്ണാബോധത്തിൽ പരിശീലനം നൽകണം. അപ്പോൾ നമ്മളുടെ മനസ്സ് തന്നെയാണ് സുഹൃത്തും, നമ്മളുടെ മനസ്സ് തന്നെയാണ് നമ്മളുടെ ശത്രുവും. അപ്പോൾ ആ സുഹൃത്തായിട്ട് വർത്തിക്കുവാൻ മനസ്സിനെ ആ കൃഷ്ണാബോധത്തില് പരിശീലനം നൽകണം. അപ്പോൾ ആ ഭാഗവതം, ശാസ്ത്രാദി ഭാഗവതം മുതലായിട്ടുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം നമ്മൾ വായിക്കുന്ന സമയത്ത് അതിൽ പറയുന്നുണ്ട് ആദ്യ അധ്യായത്തിലെല്ലാം. അപ്പൊ നമ്മള് എപ്പോഴും ഭഗവാന്റെ കഥ കേൾക്കുവാൻ വേണ്ടിയിട്ട് ഉത്സുകനായിട്ട് നിൽക്കുന്ന സമയത്ത് എന്തുണ്ടാവും? ആ ഭഗവാനും അതേ ഉത്സാഹത്തോട് കൂടിയിട്ട് ആ ഭഗവാന്റെ കഥ കേൾക്കുവാൻ വേണ്ടിയിട്ട് അവിടെ സന്നിഹിതനായിട്ട് നിൽക്കുന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാന് ഏതെങ്കിലും ഒരു സ്ഥലം മതിയാകുമോ ഭഗവാന്? സാധാരണ സ്ഥലത്ത് ഒന്നും ഭഗവാന് ഇരിക്കില്ല. അപ്പോ എന്ത് പറ്റും? എന്താവും? അപ്പൊ നമ്മള് ഈ ശാസ്ത്രാദി ഗ്രന്ഥങ്ങളെല്ലാം വായിക്കുന്ന സമയത്ത്, ഭാഗവതം വായിക്കുന്ന സമയത്ത് ഭഗവാൻ അവിടെ സന്നിഹിതനാവുന്ന പറയാ. അപ്പൊ അങ്ങനെ ഭഗവാനും അത് കേൾക്കുവാൻ വളരെ ഔത്സുക്യത്തോട് കൂടിയിട്ട് വരും. ഭഗവാൻ മാത്രമല്ല വരുന്നത്, മറ്റ് പുണ്യാത്മാക്കൾ എല്ലാവരും തന്നെ ആ ഭാഗവത ശ്രവണം കേൾക്കുവാൻ വേണ്ടിയിട്ട് വരും. നിങ്ങൾ ആരൊക്കെ ഭാഗവതം വായിക്കുന്നുണ്ട്, കേൾക്കാറുണ്ട്? ഞാൻ വായിക്കുന്നുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. ഏതാണ് ഇവിടെ മൂലം. മൂലം ഭാഗവതം? അപ്പോ അത് വായിക്കുന്ന സമയത്ത് ആ ഭഗവാൻ സാധാരണ സ്ഥലത്തൊന്നും അല്ല ഇരിക്കുന്നത്, നമ്മളുടെ മനസ്സിൽ തന്നെ ഇരിക്കുക എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോ നമ്മളുടെ മനസ്സിൽ ഇരിക്കുമ്പോൾ, അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് നമ്മൾ പറഞ്ഞു സൂര്യസമാ കൃഷ്ണ, അതായത് ഭഗവാൻ എവിടെയാണോ സ്ഥിതി ചെയ്യുന്നത് അവിടെ എന്തുണ്ടാകുന്നു? ആ ജ്ഞാനാദിയായിട്ടുള്ള വളരെ ആ ഭഗവാൻ അന്ധകാരം എല്ലാം മാറി നിൽക്കുന്നു. എന്നിട്ട് ആ ഭഗവാൻ സൂര്യസമനായിട്ടുള്ള ആ കൃഷ്ണൻ ആ ജ്ഞാനത്തോടു കൂടിയിട്ട് മനസ്സിൽ ആ രാഗദ്വേഷ മാലിന്യങ്ങളെല്ലാം മാറ്റിയിട്ട് ആ ഭഗവാൻ തന്നെ നമ്മളുടെ മനസ്സിൽ പ്രതിഷ്ഠിതമാകുന്നു. അതാണ് ആ ഭാഗവതം മറ്റ് ശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം വായിക്കുന്ന സമയത്ത് ഉണ്ടാകുന്നത്. അങ്ങനെ നിരന്തരം ഒരാൾ ഇത്തരത്തിലുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം വായിക്കുന്ന സമയത്ത് ആ അജ്ഞാനാന്ധകാരമെല്ലാം നമ്മളുടെ മനസ്സിൽ നിന്ന് മാറിയിട്ട് ആ സൂര്യസമനായിട്ടുള്ള ആ കൃഷ്ണൻ നമ്മളുടെ ചിത്തത്തിൽ തന്നെ സ്ഥിതി ചെയ്യും എന്നതാണ് ശരിയായിട്ടുള്ള രീതി. അപ്പോൾ നമ്മൾ ഏത് സമയത്തും ഭഗവാനെ കീർത്തിച്ചും അതുമാതിരി സ്മരിച്ചും പാദസേവ, മറ്റ് അർച്ചനം ഇതെല്ലാം ചെയ്തിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. യം യം വാപി സ്മരൻ ഭാവം ത്യജന്തേതേ കളേഭരം തം തമൈവേദി കൗന്ദേയ സദാ തദ്ഭാവഭാവിത. ഭഗവത്ഗീത 8ാമത്തെ അധ്യായത്തിലെ 6ാമത്തെ ശ്ലോകം പറഞ്ഞിരിക്കുന്നു. ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഒരാൾ ഏത് ഭാവത്തെ ഓർമ്മിക്കുന്നുവോ അതിനെ തന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പോൾ നമ്മൾ ഇതിൽ പറയുന്നുണ്ട് യം യം ഭാവി, എപ്പോഴാണ് ആ എന്താ സ്മരൻ ഭാവം, ആ ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത്, തെജന്തേതേ കളേഭരം, ഏത് കളേഭരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരം, ആ ശരീരം ത്യജിക്കുമ്പോൾ ഏത് ഭാവത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ, ആ സ്ഥിതി എവിടെയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ
തുടർച്ചയായിരിക്കും അടുത്തത്. ഇപ്പൊ നിങ്ങള് ഇപ്പൊ അക്കൗണ്ട്സ് എല്ലാം ഹരേ അക്കൗണ്ട്സ് കൃഷ്ണ പ്രഭുജി, നമുക്കത് നമുക്ക് ബോധം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഭഗവാനെ അപ്പോഴും ചിന്തിക്കാൻ പറ്റുള്ളൂ. അതെ അതെ നമുക്ക് മരണസമയത്തും ബോധം തരണേന്ന് പ്രാർത്ഥിക്കാം. അതെ, അത് ഇപ്പോഴേ തന്നെ ആ, നമ്മള് റൂട്ടീനായിട്ട് ഈ മഹാമന്ത്രം ചൊല്ലിയിട്ടും ആ നവവിധ ഉം, ഭക്തിയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ആ ഒരു അനുഗ്രഹം ഭഗവാനിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അക്കൗണ്ട്സ് എല്ലാം പഠിക്കുന്ന അറിയുന്ന ആൾക്കാർക്ക്, ഇപ്പൊ കണക്കൊക്കെ എഴുതുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. നമ്മള് ഒരു പേജ് അല്ലെങ്കിൽ ഒരു സെഷൻ കഴിയുമ്പോൾ നമ്മൾ ബാലൻസ് ചെയ്ത് വെക്കും. ഉം. എന്നിട്ട് ഈ ബാലൻസ് ആണ് അടുത്ത വർഷത്തെ ഓപ്പണിംഗ് അടുത്ത വർഷം അല്ലെങ്കിൽ അടുത്ത സെഷൻ ഏതാണെന്നുണ്ടെങ്കിൽ ആ സെഷനിലേക്ക് അത് ഫോർവേഡ് ചെയ്ത് വെക്കുന്നത്, ഫോർവേഡ് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പൊ ബാലൻസ് എന്ത് ചെയ്തു, ബ്രോഡ് ഡൗൺ അങ്ങനെ വ- വരും. മറ്റൊരു സ്ഥലത്ത് ബാലൻസ് ക്യാരി ഡൗൺ എന്ന് എഴുതി വെക്കും. അപ്പോ അതേപോലെ തന്നെ നമ്മളുടെ സ്ഥിതി, ഇപ്പോഴത്തെ സ്ഥിതി അത്രയും ആ ഒരു സെഷൻ, അതായത് നമ്മളുടെ ആ ജീവിതത്തിലെ മൊത്തത്തില് എടുത്തിട്ട് ആ സ്ഥിതിക്ക് അനുസരിച്ചിട്ടാണ്, അതായത് നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ടാണ് അടുത്തൊരു ജന്മം ലഭിക്കുന്നത്. അത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ആയിരിക്കും. എന്തെന്ന് വെച്ചാല് നമ്മൾ ആ ഒരു ആഗ്രഹത്തോട് കൂടിയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോഴത്തെ സ്ഥിതി അങ്ങനെ ആയിരിക്കാം. അപ്പോ അതേപോലെ തന്നെ നമ്മൾ ആ ഇഷ്ടത്തോട് കൂടിയിട്ട് ആ വേറൊരു ജന്മം ജനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ശരിയാവണ്ണമുള്ള ആ ഭഗവത് പദം പൂകണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ തന്നെ ശ്രമിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരിക്കലും നമ്മളുടെ അവസാന കാലത്ത് ഏത് രീതിയിലാണ് നമ്മൾക്ക് നമ്മളുടെ അവസ്ഥ എന്നൊന്നും നമ്മൾക്ക് അറിയില്ല. അപ്പോൾ ഇപ്പോഴേ തന്നെ നമ്മൾ ആ ഭഗവത് നാമം ചെല്ലുകയും ആ നവവിധ ഭക്തികളെല്ലാം അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോഴാണ് ശരിയാവണ്ണം നമ്മൾക്ക് ആ മരണകാലത്ത് കൂടിയിട്ട് ആ ആ ഭഗവാനിലുള്ള ആ ഭക്തി, ആ ഭാവം, എന്താ നൈസർഗികമായിട്ട് ആ പ്രകടിപ്പിക്കാൻ ആ ഭക്തി അതായത് മഹാമന്ത്രം ചെല്ലാനും ഒക്കെ പറ്റുന്നത് ആ ഒരു സമയത്ത് ആണ്. അതായത് ഇപ്പോഴേ ചൊല്ലി വന്നാലാണ് നമുക്ക് ആ സമയത്ത് നാമം ചെല്ലാൻ ഒരു പറ്റുള്ളൂ. ഓർമ്മ, സ്മരണ ഉണ്ടാവുകയുള്ളൂ. അല്ലാത്ത ഒരാൾക്ക് അത് വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരിക്കലും വരാൻ സാധിക്കില്ല. 99.9% അങ്ങനെ വരില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരൊരിക്കലും ഭക്തി പരിശീലിച്ചിട്ടില്ല. പിന്നെ ഏതെങ്കിലും ഒരു പൂർവ്വജന്മ സുഹൃതം കൊണ്ട് ചിലപ്പോ അവർക്ക് ആ മരണകാലത്ത് ചിലപ്പോ അവർക്ക് അങ്ങനെ ചെയ്തെന്ന് വരാം. അതായത് ഭൗതികവാദികൾക്ക് അങ്ങനെ ഉണ്ടായിരിക്കാം. പക്ഷേ സാധാരണ ജനങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോ എന്താണ്, നമ്മൾ എപ്പോഴും നമ്മൾ ഉള്ള സമയത്ത് തന്നെ ഭഗവത് ഭക്തിയോട് കൂടിയിട്ട് ആ നവവിധ ഭക്തികളെല്ലാം പരിശീലിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് നമ്മളുടെ ശരീരം പതിക്കാൻ കാലാകുമ്പോൾ, അതായത് ആ മരണസമയം ശരീരത്തിൽ നിന്ന് വിട്ടു പോകുന്ന മാത്രയിൽ നമ്മൾക്ക് ആ ഭഗവത് സ്മരണത്തിന് വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാകുകയുള്ളൂ. അങ്ങനെ വന്നാൽ മാത്രം ആണ് ആ ഭഗവാനെ പ്രാപിക്കുവാൻ സാധിക്കുന്നത്. അല്ലാത്തവർക്ക് സാധിക്കുന്നില്ല. ഹരേ കൃഷ്ണ മരണസമയത്ത് പ്രഭു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. പറയൂ. പ്രഭു, നമ്മുടെ നല്ല സമയത്ത് നമ്മള് ഭഗവാനെ ഓർത്ത് ഭഗവാനെ സ്മരിച്ച് നടക്കുകയാണെങ്കിൽ നമ്മുടെ മരണ സമയത്ത് നമ്മൾക്ക് ഓർമ്മയില്ലെങ്കിലും ഭഗവാൻ നമ്മളെ ഓർക്കും, അല്ലേ പ്രഭു? അങ്ങനെ ഉണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഉള്ള സമയത്ത് അങ്ങനെ ഒരു ഉപനിഷത്തിൽ ഒരു മന്ത്രം ഉണ്ട് അതില്. അപ്പൊ അത് ഏത് ഉപനിഷത്താന്നിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പൊ അതിൽ പറയേണ്ടത് നമ്മൾ ഏത് സമയത്തും ഭഗവാനെ സ്മരിച്ചും ഒരു ഭക്തന്റെ പ്രാർത്ഥനയാണ്. അതായത് ഞാനിപ്പോൾ പല സമയത്തും അങ്ങയെ സ്മരിച്ചും ആ ഭക്തിയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് മരണസമയത്ത് എനിക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റില്ലെങ്കിലും അങ്ങ് എന്നെ ഓർക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥന ഒരു ഉപനിഷത്തില് ഉള്ള ഒരു പ്രാർത്ഥനയുണ്ട്.
അപ്പോൾ അതെന്തായാലും ശരി തന്നെയാണ്. നമ്മൾ എത്രത്തോളം ഭക്തി പരിശീലിച്ചോ അത് മുഴുവനും നമ്മൾക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അതേ രീതിയിൽ തന്നെയാണ് ചില സമയത്ത് ആ ഓർമ്മയുണ്ടാവില്ല ചിലവർക്ക്. ചില സമയത്ത് നമ്മൾക്ക് എന്താ നാവ് പൊങ്ങില്ല. എങ്കിൽ പോലും അവര് അത്രയും ഭക്തി പരിശീലിച്ചിട്ടുണ്ടാവും. അപ്പോ ചിലപ്പോ ഉള്ളിലായിരിക്കും ബോധം ഉണ്ടാവുക. അപ്പൊ എങ്കിൽ പോലും അതിനനുസരിച്ചിട്ടുള്ള ആ ഭാവം ഭഗവാൻ അതിനനുസരിച്ചിട്ടുള്ള ആ ഭഗവത് സ്മരണയോട് കൂടിയിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ആ ഭഗവത് ധാമത്തിലേക്ക് തന്നെ കൊണ്ടുപോകും എന്നുള്ളതാണ് പറയുന്നത്. മരണസമയത്ത് എന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഒരു ജന്മം പിന്നീട് എടുക്കേണ്ടതായിട്ട് വരുന്നു. മരണസമയത്ത് കൃഷ്ണനെ ഓർക്കുവാൻ കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം എന്ന ദിവ്യലോകത്തിലേക്ക് പോകാം. മറ്റൊന്നിനെയും സ്മരിക്കാതിരിക്കാൻ മനസ്സിന് പരിശീലനം നൽകണം. കൃഷ്ണനാമം ജപിക്കുവാനും പ്രസാദം അനുഭവിക്കാനും ഈ നാവിനെ പരിശീലിപ്പിക്കണം. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാല് നമ്മൾ മുഴുവൻ സമയവും നമ്മളുടെ വിഹിതമായിട്ടുള്ള കർമ്മങ്ങൾ എടുക്കുന്ന സമയത്ത് കൂടിയിട്ട് ആ ഭഗവാനെ സ്മരിക്കണം. അതിനുശേഷം നമ്മൾ ആ ഭഗവത് സാധന ചെയ്യണം. അങ്ങനെ നമ്മൾ 24 മണിക്കൂർ നമ്മൾ ജാഗ്രത അവസ്ഥയിൽ ഇരിക്കുന്ന ആ സമയത്ത് മുഴുവനും തന്നെ ആ ഭഗവാനെ സ്മരിച്ചും ജപിച്ചും കഴിയണം. അതുമാതിരി ഭഗവത് പ്രസാദം കഴിക്കണം. ആ ഭഗവത് പ്രസാദം അനുഭവിക്കാനായിട്ട് ആ നാവിനെയും പരിശീലിപ്പിക്കണം. കൃഷ്ണന്റെ നാമം ജപിച്ചും സ്മരിച്ചും രൂപഗുണ ലീലാദികൾ സ്മരിച്ചും കീർത്തിച്ചുമാണ് ആ തരത്തിലുള്ള മനോനിയന്ത്രണങ്ങൾ കൈവരുന്നത്. അപ്പോൾ ഒരു യോഗിക്കാണെന്നുണ്ടെങ്കിൽ അവർ അഷ്ടാംഗ യോഗമെല്ലാം വളരെ കഠിന രീതിയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ അവർക്ക് വന്നു ചേരുന്നത്. പക്ഷെ ഭക്തരാണെങ്കിൽ ആ ഭഗവാന്റെ നാമം ജപിച്ചും സ്മരിച്ചും ആ രൂപഗുണലീലാദികൾ സ്മരിച്ചും കീർത്തിച്ചും ഒക്കെയാണ് അതുമാതിരി ഭഗവത് പ്രസാദം ഭുജിച്ചും ഒക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു മനോനിയന്ത്രണം വരുന്നത്. സജ്ജന സംസർഗം, ഒരുമിച്ചുള്ള പ്രാർത്ഥന, മഹാമന്ത്ര ജപം, കൃഷ്ണന്റെ നാമം ജപം, സ്മരണ, രൂപ ഗുണലീലാദികൾ എല്ലാം തന്നെ സ്മരിച്ചും കീർത്തിച്ചും മനോനിയന്ത്രണം കൈവരുത്തേണ്ടതാണ്. നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവർ, അതായത് പ്രാഥമിക ഘട്ടത്തിലുള്ളവർ കൃഷ്ണന്റെ കഥാശ്രവണത്തിൽ നിരന്തരം ഏർപ്പെടണം. അപ്പോൾ ഭഗവാന്റെ ആ കഥാശ്രവണം എന്ന് പറഞ്ഞാല് ഭാഗവതത്തില് ഭഗവാന്റെ കഥകളും മഹിമകളും രൂപങ്ങളും ഗുണലീലകളും എല്ലാം തന്നെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് എന്താ വളരെ നല്ല രീതിയിൽ ഭാഗവത കഥകളെല്ലാം വായിക്കണം. നിരന്തരം അതിൽ ഏർപ്പെടണം. നിങ്ങൾക്ക് ഭാഗവതം ബുക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ വായിക്കാം. ഓരോ കാണ്ടായിട്ടോ ഓരോ ചാപ്റ്റർ ആയിട്ടോ നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് നിങ്ങൾ ഒരു സമയം കണ്ടെത്തിയിട്ട് വായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ശ്രവണം, കീർത്തനം ഇതെല്ലാം അതില് വരുന്നു. ഭാഗവതായാലും അതിലാണ് ഭഗവാന്റെ കഥാശ്രവണത്തിൽ ഉള്ള അവസരം ഭാഗവതത്തിലാണ് ഉള്ളത്. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി എന്നീ 5 സംഗതികൾ കൃഷ്ണ സ്മരണയിലുണ്ട്. 5 ഘടകങ്ങളാണ് കൃഷ്ണ സ്മരണയിൽ. ആദ്യം തന്നെ ആ സ്മരണം. അപ്പോൾ ആ സ്മരണം എന്ന് പറഞ്ഞാല് മഹാമന്ത്ര ജപം ജപിക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ രൂപം, ഗുണം, ലീലകൾ എല്ലാം തന്നെ സ്മരിക്കുന്നു. ലയനം, അതായത് അതിൽ തന്നെ ലയിച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അതിൽ തന്നെ ലയിച്ചിട്ട് ഇരിക്കുവാനുള്ള ഒരു മനസ്ഥിതി നമ്മൾക്ക് അതിൽ കൈവരുന്നു. കുറെ ചെയ്യുമ്പോഴാണ് അങ്ങനെ വരുന്നത്. പിന്നെ ധ്യാനം, അപ്പൊ നിരന്തരമായിട്ടുള്ള സ്മരണയും ലയനവും കൂടി വരുമ്പോഴാണ് ധ്യാനം വരുന്നത്. പിന്നെ നിരന്തര ചിന്തനം, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീല ഇതന്നെ മുഴുവൻ സമയവും ചിന്തിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ വേറെ എന്തെങ്കിലും പ്രവർത്തികൾ എടുക്കുകയാണെങ്കിൽ കൂടിയിട്ട് നിരന്തരം ഭഗവാന്റെ ചിന്തനം, മനനം ഇതെല്ലാം തന്നെ
മനസ്സിലേക്ക് വരുന്നു. സമാധി അതായത് സ്ഥിരതയോടുകൂടിയിട്ട്, അതായത് പൂർണ്ണമായിട്ടും ആ ഭഗവാനിൽ ലയനം, അതായത് സ്ഥിരത, ഭഗവാന്റെ ബോധമായിട്ട് നമ്മളുടെ ബോധം മുഴുവനും തന്നെ ആ ഭഗവാനിലേക്ക് എത്തുന്ന ഒരവസ്ഥയാണ്, സ്ഥായി ഭാവമാണ് സമാധി എന്ന് പറയുന്നത്. ഇങ്ങനെ 5 സംഗതികൾ കൃഷ്ണ സ്മരണയിൽ ഉണ്ട്. അപ്പോൾ അത് നോട്ട് ചെയ്തോളൂ. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. നോട്ട് ചെയ്തോ? നോട്ട് ചെയ്ത് പ്രഭുജി. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. അപ്പോൾ ഒരാള് മരണസമയത്ത് കൃഷ്ണനെ ഓർമ്മിക്കുവാൻ കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം എന്ന ദിവ്യലോകത്തേക്ക് പോകാം. വളരെ സൂക്ഷ്മമാണ് ഈ അവസ്ഥാന്തര പ്രാപ്തി. ആകയാൽ മരണസമയത്ത് കൃഷ്ണനെ അല്ലാതെ മറ്റൊന്നിനെയും കൃഷ്ണനെ അല്ലാതെ മറ്റൊന്നിലും സ്മരിക്കാതിരിക്കുവാൻ പാകത്തിന് മനസ്സിന് പരിശീലനം നൽകണമെന്ന് ശ്രീല രൂപ ഗോസ്വാമിയുടെ ഉപദേശം. അതുപോലെ കൃഷ്ണനാമം ജപിക്കുവാനും കൃഷ്ണപ്രസാദം അനുഭവിക്കാനും മാത്രമായിട്ട് നാവിനെ പരിശീലിപ്പിക്കണം. തിഷ്ടൻ വ്രജേ എന്നുകൂടി ശ്രീല രൂപ ഗോസ്വാമി ഉപദേശിക്കുന്നു. വൃന്ദാവനത്തിൽ അഥവാ വ്രജഭൂമിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് താമസിക്കണം എന്നർത്ഥം. 84 ക്രോശങ്ങളോളം വിസ്താരമുള്ള, ക്രോശ എന്ന് പറഞ്ഞാല് ഒരളവിനെയാണ് പറയുന്നത്. 84 ക്രോശങ്ങളോളം വിസ്താരമുള്ള പ്രദേശമാണ് വ്രജഭൂമി അഥവാ വൃന്ദാവനം. അതായത് 2 ചതുരശ്ര നാഴികയാണ് ഒരു ക്രോശം. ഒരാൾ വൃന്ദാവനത്തിൽ വാസസ്ഥാനമാക്കിയാൽ അവിടെയുള്ള ഉന്നതനായിട്ടുള്ള ഏതെങ്കിലും ഒരു ഭക്തനെ സമാശ്രയിക്കണം. അങ്ങനെ അയാൾ എപ്പോഴും കൃഷ്ണലീലകൾ ചിന്തിച്ചു കൊണ്ടിരിക്കണം. ഭക്തരസാമൃത സിന്ധുവിൽ ആ ഗ്രന്ഥത്തിൽ ശ്രീല രൂപ ഗോസ്വാമി തന്നെ ഈ വസ്തുത കൂടുതൽ വിസ്തരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണ സ്മരൻ ജനം ചാസ്യ പ്രേഷ്ഠം നിജ സമാഹിതം തത് കഥാരക്ഷസൗ കുര്യവാസം വ്രജേ സദാ. ഭക്തൻ പരമോത്കൃഷ്ടമായിട്ടുള്ള ആ വ്രജഭൂമിയിൽ സദാ താമസിക്കുകയും ശ്രീകൃഷ്ണനെയും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്മരിക്കുകയും വേണം. അത്തരം കൂട്ടുകാരുടെ കാലടികൾ പിന്തുടരുന്നു അവരുടെ ശാശ്വതമായിട്ടുള്ള മാർഗനിർദ്ദേശം അനുസരിച്ചും ആ പരമപുരുഷോത്തമനെ പ്രേമഭക്തിയോടുകൂടിയിട്ട് സേവിക്കുവാനുള്ള ആ തീവ്രമായിട്ടുള്ള അഭിലാഷം അയാൾക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അവിടെ ആ വ്രജഭൂമിയിൽ എത്തിക്കഴിഞ്ഞാല് നമുക്ക് വളരെയധികം കൂടുതൽ സമയം നമുക്ക് ആ ഭഗവാനെ ഓർക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്തെന്നാൽ ആ ഭഗവാന്റെ ലീലകൾ എല്ലാം തന്നെ നടന്നിട്ടുള്ളത് കുറെയൊക്കെ ആ ബാല്യകാല ലീലകളെല്ലാം ആ വ്രജഭൂമിയിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ആ സ്ഥലങ്ങളെല്ലാം ഇപ്പോഴും അവിടെ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ സന്ദർശനം ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ ഒരു ലീലകൾ, ഭഗവത് ലീലകളെല്ലാം നമുക്ക് അതിൽ ഓർമ്മ വരുന്നു. അതായത് ഡേർക്കടമ്പ എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്, ആ ഭഗവാൻ ഒരു കാളിയനെ മർദ്ദിക്കുന്ന സമയത്ത് അതിനു മുമ്പായിട്ട് ഒരു കദംബ മരത്തിലേക്ക് ചാടിയിട്ട് ആ കദംബ മരത്തിലേക്ക് എത്തിയിട്ട് അവിടെ നിന്നാണ് എവിടേക്ക് കാളിന്തിയിലേക്ക് ചാടുന്നത്. അപ്പൊ ആ ഡേർക്കടമ്പ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഘട്ടം ഇപ്പോഴും അവിടെ കാണുന്നുണ്ട്. അതുമാതിരി ഇംലി തല, അതായത് രാധാറാണി ആ യമുന നദിയുടെ സൈഡിലാണ് ഇംലി തല എന്ന് പറഞ്ഞ ഘട്ട്. അപ്പൊ അവിടെ ഒരു പുളി, കടമ്പ വൃക്ഷം അവിടെ ഉണ്ടെന്ന്. അതെ കടമ്പ വൃക്ഷം ഉണ്ട്. പിന്നെയുള്ളതാണ് ഇംലി തല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൃക്ഷം, അതായത് പുളി ഉണ്ടാവുന്ന ഒരു വൃക്ഷമാണ്. അപ്പൊ അത്
ആ പുളി താഴ്ത്തു വീണിട്ട് രാധാറാണി കാല് വഴുതി എന്നാണ് പറയുന്നത്. ഭഗവാന്റെ സ്മരണയോട് കൂടിയിട്ട് മുന്നോട്ട് പോയിപ്പോ അപ്പോ പിന്നെ ആ പുളിയില് പൂക്കാറുണ്ട്, പക്ഷെ ഒരിക്കലും കായ പിടിക്കാറില്ല. ആ വൃക്ഷം ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, പക്ഷെ ഉണങ്ങിയതാണ്, അതങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ ആ ഭഗവാൻ ജനിച്ച ആ സ്ഥലം, മധുര, അതുമാതിരി അങ്ങനെ പല അതുമാതിരി ഭഗവാൻ ഭാണ്ഡീരവൻ, അതുമാതിരി വംശീവട്, അങ്ങനെ പലവിധ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. അതായത് വംശീവട് എന്ന് പറഞ്ഞാല് ആ ഭഗവാൻ ഓടക്കുഴൽ ഊതിയിട്ട് ആ വംശി എന്ന് പറഞ്ഞാൽ ഓടക്കുഴൽ ഊതിയിട്ട് ആ ഒരു അരയാലിന്റെ കീഴില് ഇരിക്കാറുണ്ടായിരുന്നു. അപ്പൊ ആ സ്ഥലമാണ് വംശീവടം. അത് ഇപ്പോഴും അതേ രീതിയിൽ അവര് ഉയർത്തിയിട്ട് അവിടെ അവിടെ നമുക്കിപ്പോഴും കാണാം ആ ഒരു സ്ഥലം. അതേപോലെ ഭണ്ഡീരവനം, അതുമാതിരി താലവനം, ഭണ്ഡീരവനം, അതുമാതിരി പിന്നെന്താണ്, പിന്നെ പ്രധാനപ്പെട്ടത് ആ ഗോവർദ്ധനഗിരി എടുത്ത് ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ പരിക്രമണം ചെയ്യുന്നുണ്ട് ഭക്തന്മാര്. അപ്പൊ അവിടെയുള്ള ആ ലീലകൾ എല്ലാം നമുക്ക് ആ സ്ഥലങ്ങൾ എല്ലാം വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് നമ്മൾക്ക് അറിവുള്ള ഭക്തന്മാർ നമുക്ക് വിവരിച്ചു തരാറുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ ഭഗവാന്റെ ആ ബാല്യകാല ലീലകളെല്ലാം നടന്നിട്ടുള്ള ആ സ്ഥലങ്ങളെല്ലാം നമുക്ക് ഇപ്പോഴും പോയി കഴിഞ്ഞാൽ കാണാം. അപ്പൊ ഇതെല്ലാം നമ്മളിത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇതെല്ലാം തന്നെ നമ്മളുടെ മനസ്സിലുണ്ടാവും. ഓ, ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന രീതിയിലുള്ള ലീലകൾ എല്ലാം നടന്നിട്ടുണ്ട്. അപ്പൊ അത് ആ ഭഗവാന്റെ സ്മരണയും ലയനവും ധ്യാനവും ആ നിരന്തര ചിന്തനവും എല്ലാം തന്നെ എപ്പോ നടക്കും? ആ വ്രജഭൂമിയിൽ വെച്ചിട്ട് നടക്കും. അതെല്ലാം നമ്മള് നേരിട്ട് കാണുകയാണ് അതെല്ലാം. അതുപോലെ തന്നെ രമൺ രീതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം, അവിടെ എന്താണ്, അവിടെ ഭഗവാനും മറ്റ് ബാലന്മാരും കൂടിയിട്ട് കളിച്ചു കൊണ്ടിരുന്ന സ്ഥലമാണത് രമൺ രീതി. അവിടെയാണ് ആ പശുക്കളെ എല്ലാം കെട്ടിയിട്ട് മാറി ഇവരെല്ലാവരും ആ ബാല്യകാല ലീലകളില് ആ കളികളിലെല്ലാം ഏർപ്പെട്ടിരുന്ന സ്ഥലം. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം അനവധി ആ ആ സ്ഥലങ്ങളെല്ലാം അവിടെ ഉണ്ട്. അപ്പൊ അത് പിന്നെ ഒരു ബ്രഹ്മാണ്ഡഘട്ട് ഉണ്ട്. അതാണ് ആ ഫസ്റ്റത്തെ ഒരു പിക്ചർ ഈ സ്ലൈഡിന്റെ. അതായത് യശോദ ദേവിക്ക് ആ ഭഗവാൻ ആ വായ തുറന്നിട്ട് ആ ബ്രഹ്മാണ്ഡ ദർശനം ലഭിച്ചിട്ടുള്ള ആ സ്ഥലം. അതും അതിനെ പറയാണ് ആ യമുന നദിയുടെ തീരത്ത് ആ ബ്രഹ്മാണ്ഡഘട്ട്, അതും ഉണ്ട്. അതുമാതിരി നന്ദഗാവ്, ഇങ്ങനെ പലവിധ സ്ഥലങ്ങളുണ്ട്. പറയാൻ നിന്ന് കഴിഞ്ഞാല് ഒരു ദിവസം ഒന്നും പോരാ, അത്രയധികം ഉണ്ട്. അപ്പൊ അത്രയും സ്ഥലങ്ങൾ. അപ്പൊ ഇതെല്ലാം നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഭഗവാനെ കുറിച്ചിട്ട് ഉള്ള ഓർമ്മകളെല്ലാം നമ്മളിൽ വരുന്നു. ആ സ്മരണ, നിരന്തരമായിട്ടുള്ള ലയനം, ധ്യാനം, ഇതെല്ലാം തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നു. ആ സമാധിയിലെത്തിയ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ അവസ്ഥ അറിയാനാകും. അങ്ങനെ ഒരാൾക്ക് കൃഷ്ണനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാം. ഭക്തിരസാമൃത സിന്ധുവിൽ ശ്രീലാരൂപ ഗോസ്വാമി പറയുന്നത് എന്താണ്? സേവ സാധകരൂപേണ സിദ്ധിരൂപേണ ചാത്രഹി തദ്ഭാവ ലിപ്സുനോ കാര്യ വ്രജലോകാനുശാരത. പരമപാവനമായിട്ടുള്ള ആ വ്രജഭൂമിയിൽ താമസിച്ചുകൊണ്ട് കൃഷ്ണന്റെ കൂട്ടുകാർ എങ്ങനെ കൃഷ്ണനെ സേവിച്ചുവോ ആ ഭാവത്തോടു കൂടിയിട്ട് കൃഷ്ണനെ സേവിക്കുകയും
കൃഷ്ണൻ ഏതെങ്കിലും ഒരു കൂട്ടുകാരന്റെ പ്രത്യക്ഷ നിർദ്ദേശം തേടി അദ്ദേഹത്തിന്റെ കാലടിപ്പാടുകളെ അനുസരിക്കുകയും വേണം. സാധനയുടെ അവസ്ഥയിലും സാധ്യവസ്ഥയിലും ബന്ധനാവസ്ഥയിലും ഭക്തി സാധനകൾ അനുഷ്ഠിക്കുമ്പോഴും സിദ്ധപുരുഷനായി തീർന്നതിന് ശേഷമുള്ള അവസ്ഥയിലും ഈ മാർഗം സ്വീകാര്യമാണ്. അപ്പോൾ ഏതൊക്കെ അവസ്ഥയിൽ നമ്മൾ ബദ്ധാവസ്ഥയിലാണ് ആവട്ടെ, കുറേയും കൂടി അതായത് അഡ്വാൻസ്ഡ്, അതായത് കുറച്ചും കൂടി മുന്നോട്ട് വളരെ ഉത്തമമായിട്ടുള്ള ഒരു ഭക്തന്റെ അവസ്ഥയിലായിക്കോട്ടെ, നമുക്ക് പലതരത്തിലുള്ള സഹനാദികൾ എന്തെങ്കിലും ഒക്കെ ആണെങ്കിലും വന്നോട്ടെ, എങ്കിൽ പോലും നമ്മൾക്ക് ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അതായത് ഭഗവത് ചിന്തനം, സ്മരണം, ലയനം, നിരന്തര ചിന്തനം, ഇതെല്ലാം തന്നെ വ്രജഭൂമിയിൽ വെച്ചിട്ട് ശരിയാവണ്ണം നമ്മൾക്ക് നടത്തുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഇത്തരത്തില് രൂപ ഗോസ്വാമി ഇങ്ങനെ പറഞ്ഞത്. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഈ പദ്യത്തെ ഇപ്രകാരം വ്യാഖ്യാനിച്ചിട്ടുണ്ട്. കൃഷ്ണാബോധത്തിൽ താല്പര്യം വികസിച്ചിട്ടില്ലാത്തവർ എല്ലാ വൈഷയിക പ്രേരണകളെയും ഉപേക്ഷിച്ച് താഴെ പറയുന്ന യമനിയമങ്ങൾ അനുസരിച്ച് സ്വന്തം മനസ്സിനെ പരിശീലിപ്പിക്കണം. കൃഷ്ണന്റെ നാമം ജപിച്ചും സ്മരിച്ചും രൂപഗുണ ലീലാദികൾ സ്മരിച്ചും കീർത്തിച്ചുമാണ് മനോനിയന്ത്രണം കൈവരുത്തേണ്ടത്. ഇങ്ങനെ ഈദൃശ കാര്യങ്ങളിൽ അഭിരുചി വളർത്തുമ്പോൾ അവർ വൃന്ദാവനത്തിൽ താമസിച്ച് കൃഷ്ണന്റെ നാമരൂപ ഗുണ ലീലകൾ സിദ്ധനായിട്ടുള്ള ഒരു ഭക്തന്റെ സംരക്ഷണത്തിലും നിയന്ത്രണത്തിലും ഭഗവാനെ സ്മരിച്ചും കീർത്തിച്ചും സമയം മുഴുവൻ ചെലവഴിക്കണം. ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ടുള്ള സർവ്വ ഉപദേശങ്ങളുടെയും സാരമാണിത്. അപ്പൊ നമ്മൾ ഇവിടെ നവവിധ ഭക്തികളും ഭക്തിയുടെ പലതരത്തിലുള്ള ഘട്ടങ്ങളിലും മുന്നേറുമ്പോൾ വൃന്ദാവനത്തിലുള്ള ഭക്തന്മാർ എന്താണ് ചെയ്യുന്നത്? സദാസമയവും ഭഗവാന്റെ ലീലകൾ, ശ്രവണങ്ങൾ, ഇതെല്ലാം തന്നെ ഭഗവാന്റെ ചരിതം, അതായത് ബാല്യകാല ലീലകൾ നടന്നിട്ടുള്ള സ്ഥലത്ത് പോവുകയും അത് കാണുകയും ചിന്തിക്കുകയും ചെയ്ത് കൊണ്ടേ അവർ സഞ്ചരിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ അവർക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് ഈ ഒരവസ്ഥയിലേക്ക് എത്തുവാൻ വളരെയധികം എന്താണുള്ളത്? സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും അവർക്ക്? പറയൂ. കൃഷ്ണാവബോധം ഉണ്ടാകും. അപ്പോ വളരെ പെട്ടെന്ന് തന്നേക്കും ഭഗവത് പദത്തിലേക്ക് എത്താനും നിരന്തര ചിന്തനം, സ്മരണം, ലയനം, ഇതെല്ലാം തന്നെ വ്രജഭൂമിയിൽ ഉള്ളവർക്ക് പെട്ടെന്ന് സാധിക്കുന്നു. പ്രാഥമിക ഘട്ടത്തിലുള്ളവർ കൃഷ്ണകഥാശ്രവണത്തിൽ നിരന്തരം ഏർപ്പെടണം. ശ്രവണദശ, അതായത് ആദ്യം തന്നെ ശ്രവണദശ, കേൾക്കലിന്റെ ഘട്ടം. അതിനുശേഷം നിരന്തരം കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ കേട്ടും കൃഷ്ണന്റെ കല്യാണ രൂപ ഗുണ ലീല വിനോദങ്ങൾ കേട്ടും വരണദിശയിലേക്ക് പ്രവേശിക്കാം. കൃഷ്ണകഥ തൽപരനായി തീർന്ന് ഹർഷോന്മാദത്തോടു കൂടിയിട്ട് കീർത്തനം ചെയ്യുന്ന ദശയാണ് വരണദശ. കീർത്തനം ചെയ്യുന്ന ഘട്ടത്തിലെത്തിയാൽ സ്മരണദശ. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി എന്ന 5 സംഗതികൾ കൃഷ്ണ സ്മരണയിൽ ഉണ്ട്. കൃഷ്ണ സ്മരണയ്ക്ക് ഇടയ്ക്കിടെ വിഘ്നം സംഭവിച്ചുകൊണ്ടിരിക്കും. പിന്നീട് അത് നിർവിഘ്നമായി പുരോഗമിക്കും. നിർവിഘ്ന സ്മരണം ഏകാഗ്രമായി തീരുന്നതിനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. ഇതിന് വ്യാപ്തിയും സ്ഥിരതയും ഉണ്ടാകുമ്പോൾ അനുസ്മൃതിയായി. അപ്പോൾ എന്താണ് അനുസ്മൃതി എന്ന് പറയുന്നത്? നിർവിഘ്ന സ്മരണം ഏകാഗ്രമായിട്ട് തീരുന്നതാണ് ധ്യാനം. ഇതിന് വ്യാപ്തിയും സ്ഥിരതയും ഉണ്ടാകുമ്പോൾ, ധ്യാനത്തിന് വളരെ വ്യാപ്തിയും സ്ഥിരതയും ഉണ്ടാകുമ്പോഴാണ് അനുസ്മൃതി എന്ന് പറയുന്നത്.
നിർവിഘ്നവും നിരവസാനവുമായിട്ടുള്ള അനുസ്മൃതി സമാധിയിലേക്ക് വഴിതിരിക്കുന്നു. സ്മരണദശ അഥവാ സമാധിപൂർണമായിട്ടുള്ള വളർച്ചയിലെത്തുമ്പോൾ ആ ജീവാത്മാവിനെ തന്റെ യഥാർത്ഥ അവസ്ഥ അറിയാനാകും. അപ്പോൾ ആ ശരിയായിട്ടുള്ള ആ സ്മരണദശ അഥവാ സമാധിപൂർണ ലാസ്റ്റുള്ള ആ സമാധി അവസ്ഥയിലാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പോഴാണ് ആ ശരിയായിട്ടുള്ള ആ ജീവാത്മാവിനെ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്താവസ്ഥയിലേക്ക് എത്തുകയും അവനെ തന്നെയും ആ ഭഗവാനെ കുറിച്ചും വളരെ വ്യക്തമായിട്ടുള്ള അനുഭവം ജ്ഞാനം ആ സമയത്താണ് ലഭിക്കുന്നത്. അപ്പോൾ അയാൾ കൃഷ്ണനുമായിട്ടുള്ള തനിക്കുള്ള ശാശ്വത ബന്ധത്തെ സ്ഫുടമായും പൂർണ്ണമായും മനസ്സിലാക്കുന്നതാണ് ജീവിതത്തിന്റെ പൂർണ്ണതയിലെത്തിയ സമ്പത്തി ദശയാണ് ഇത്. അപ്പൊ നമ്മള് ഇത് തന്നെ ആ ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. എപ്പോഴാണോ ആ ബദ്ധ അവസ്ഥ മാറിയിട്ട് ആ മുക്ത അവസ്ഥയിലേക്ക് എത്തുന്നത്, അത് തന്നെയാണ് ഇതില് സമാധി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്താണ് ശരിയാവണ്ണം നമ്മളുടെ തന്നെ അവസ്ഥയും ഭഗവാന്റെ സ്ഥിതിയും കൃത്യമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നത്, അതാണ് അടുത്തത്. അതായത് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ട് ആ നവാഗതന്മാരോട് സ്വാർത്ഥ ചിന്തകൾ ഉപേക്ഷിക്കുവാനും ശാസ്ത്രാനുസാരമുള്ള നിയതമായിട്ടുള്ള ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുവാനുമാണ് ചൈതന്യ ചരിതാമൃതം ഉപദേശിച്ചിട്ടുള്ളത്. ഈ വിധത്തിൽ ആ കൃഷ്ണന്റെ നാമരൂപ ഗുണദാനങ്ങളോട് അഭിരുചി വർദ്ധിച്ച് ഇത്തരം ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവനെ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. അപ്പോൾ ആദ്യമായിട്ട് കനിഷ്ഠ ഭക്തന്മാർക്ക് നമ്മള് ഒരു സാധനയിൽ ഏർപ്പെടുമ്പോഴാണ് എന്താണ് യമനിയമങ്ങൾ എല്ലാം കൃത്യമായിട്ടുള്ള നിഷ്ഠകളെല്ലാം വേണ്ടുന്നത്. ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇത്തരത്തിലുള്ള യമനിയമാദികളൊന്നും തന്നെ വരുന്നില്ല. എന്തെന്നാൽ ആ മനസ്സ് ചിത്തം പൂർണ്ണമായിട്ടും ആ ഭഗവാനിലേക്ക് തന്നെ എത്തുന്നു. ആ സമയത്ത് പിന്നെ മറ്റ് നിഷ്ഠകളൊന്നും നോക്കേണ്ടതായിട്ട് ഇല്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഒന്നും ആവശ്യമേ ഇല്ല. എന്തെന്നാൽ അവൻ അതില്ലാതെ തന്നെയും എന്തുണ്ടാവും, ഇല്ലാതെ തന്നെയും ഭഗവാനിൽ ഉറച്ച മനസ്സോട് കൂടിയിട്ട് ഇരിക്കുവാൻ വേണ്ടിയിട്ട് പറ്റുന്നു. ഇപ്പൊ നമ്മളൊരു കടയിൽ പോവുകയാണ്. അപ്പൊ നമുക്ക് ആ കടയിൽ പോവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ലിസ്റ്റ് എല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ലിസ്റ്റും കൊണ്ടിട്ട് കടയിൽ പോകുമ്പോഴാണ് ആ പറഞ്ഞ സാധനങ്ങൾ അനുസരിച്ച് സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പൊ നമുക്ക് അത് ആ ലിസ്റ്റ് കയ്യിലിരിക്കുന്നുണ്ട്. ബൈഹാർട്ട് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ലിസ്റ്റിന്റെ ആവശ്യമുണ്ടോ? പറയൂ. ഇല്ലല്ലോ. ഒരു ചെറിയ ഉദാഹരണമാണ്. അപ്പൊ നമുക്ക് ഭഗവാനിൽ തന്നെ നിരന്തരമായിട്ട് ലയനം, ധ്യാനം ഇതെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിന് താഴെയുള്ള നിഷ്ഠകളൊന്നും ഒന്നും ആവശ്യമേ വരുന്നില്ല. നമ്മൾ എത്തേണ്ടതായിട്ടുള്ള ആ സ്ഥിതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതിന് ഭഗവാന്റെ രൂപ ഗുണ അപദാനങ്ങളോട് അഭിരുചി വർദ്ധിച്ച് ഇത്തരം ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. അപ്പൊ ഈ അവസ്ഥയ്ക്കാണ് രാഗഭക്തി എന്ന് പറയുന്നത്. നോട്ട് ചെയ്തോളൂ, എന്താണ് ഈ അവസ്ഥ? ആ യമനിയമാദികളൊന്നും ഇല്ലാതെ നൈസർഗികമായിട്ട് ആ ഭഗവാന്റെ നാമരൂപ ഗുണ അപദാനങ്ങളോട് തന്നെ സ്ഥിരമായിട്ട് ആസക്തി ഉണ്ടാകുന്ന അവസ്ഥയാണ് രാഗഭക്തി എന്ന് പറയുന്നത്.
രാഗഭക്തിയിലെത്താൻ വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ ശാശ്വത സഹചാരികൾ ഒരാളുടെ പാദപത്മങ്ങളെ പിന്തുടരാം. അപ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് പറയോ പ്രഭുജി? യമനിയമാദികളൊന്നും രാഗഭക്തിയായി ഇല്ലാതെ ഭഗവാന്റെ എന്തെന്നാൽ ഭഗവാന്റെ നാമം, രൂപം, ഗുണം ഇതെല്ലാം തന്നെ വളരെ ആസക്തിയോട് കൂടിയിട്ട്, സ്ഥിരചിത്തതയോട് കൂടിയിട്ട് എപ്പോഴും, അതായത് ഏകാഗ്രമായിട്ട് നിരന്തരമായിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതിനെയാണ് രാഗഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ രാഗഭക്തിയുടെ അവസ്ഥയിലാണ് ഈ യമനിയമങ്ങളൊന്നും നമ്മൾക്ക് നോക്കേണ്ടതായിട്ട് ഇല്ലാത്ത അവസ്ഥ വന്നു ചേരുന്നത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എഴുതിക്കോളൂ, കുഴപ്പമില്ല. ആ. കാര്യം അറിഞ്ഞാലും മതി. പിന്നെ രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞാൽ, ഇപ്പൊ രാഗഭക്തി എന്ന് പറയുന്നു. രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞാല് ഈ രാഗഭക്തി വരുന്നത് അവിടെയുള്ള ഏതെങ്കിലും ഗുരുക്കന്മാരുടെ, അതിനേക്കാളും വളരെ ഉയർന്ന ഗുരുക്കന്മാരുടെ ആശ്രയിച്ചിട്ട് ആണ് ഇത്തരത്തിലുള്ള ഭക്തി വരുന്നത് എങ്കിൽ, അവരുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ അതാണ് രാഗാനുഗ ഭക്തി. അവരെ പിന്തുടർന്ന് നമ്മൾ ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള അവസ്ഥ എത്തി എന്നുണ്ടെങ്കിൽ അത് രാഗാനുഗ ഭക്തിയാണ്. മനസ്സിലായോ? മനസ്സിലായി. കൃഷ്ണന്റെ പശുക്കളെ പോലെയോ കൃഷ്ണന്റെ കയ്യിലുള്ള ഓടക്കുഴൽ പോലെയോ കൃഷ്ണന്റെ കണ്ടത്തിൽ അണിഞ്ഞിട്ടുള്ള പൂക്കൾ പോലെയോ തനിക്കും ആകണം എന്നാഗ്രഹിക്കുന്നവൻ രാഗാനുഗ ഭക്തിയോ ശാന്തരസത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ബന്ധം സ്ഥാപിക്കലാണ്. ഇതെല്ലാം തന്നെ പറയുന്നതെല്ലാം നമ്മളെ പോലെയുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പോ ചിലപ്പോൾ അത് ഇത്തരത്തിലുള്ള ഈ പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം നമുക്ക് ഒരു വൈമുഖ്യം ഉണ്ടാകാം ചിലപ്പോൾ. എന്ന് പറഞ്ഞാല് നമ്മൾ ആ ഒരു ലെവലിലേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഇതൊന്നും നമ്മളുടെ വിഷയമല്ല എന്ന് വിചാരിക്കരുത്. ഇത് നമ്മളുടെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് മാത്രം നമുക്കൊരു അന്യ ചിന്താഗതി ആയിട്ട് തോന്നുന്നേ ഉള്ളൂ. ഇത് മനസ്സിലായോ? ഇത്തരത്തിലുള്ള അവസ്ഥകളും ഉണ്ട് എന്ന് നിങ്ങൾ ഇപ്പൊ അറിഞ്ഞാൽ മതി. അപ്പൊ ഇതൊക്കെ വളരെ ടോപ്പ് മോസ്റ്റ് ലെവലിലുള്ളതാണ്. ഈ രാഗഭക്തിയും രാഗാനുഗ ഭക്തിയല്ല. അതുകൊണ്ടാണ് ഇത് ആദ്യം വായിക്കരുതെന്ന് ആരോടും പറയുന്നത്. ആദ്യഘട്ടത്തില് ഒരു ഭക്തൻ ഈ ബുക്ക് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാല് അവര് എന്താണ് ഏതാന്ന് നോക്കിക്കൊണ്ടേ ഇരുന്നു പോകും. അപ്പൊ അതാണ് ആ ഭഗവത്ഗീതയും ഒന്നോ രണ്ടോ ലെവലിന് ശേഷം ഈ ഒരു ബുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ രാഗഭക്തിയും രാഗാനുഗ ഭക്തിയെല്ലാം ആ ഭക്തിയുടെ ഉത്തുംഗമായിട്ടുള്ള ടോപ്പ് മോസ്റ്റ് ലെവലിലുള്ള ഭക്തിയാണ്, ഭക്തി സാധനയാണ്. അതിനെ കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത്. ഭക്തൻ ആ ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം സ്ഥാപിക്കുക എന്നുള്ള ആ ഒരു അവസ്ഥ, അതാണ് ഈ രാഗഭക്തി രാഗാനുഗ ഭക്തിയിലൊക്കെ ഉള്ളത്. അപ്പോ ആ ടോപ്പ് മോസ്റ്റ് ലെവലിൽ എത്താറാകുന്ന ആ സമയത്ത് എന്തുണ്ടാകുന്നു? ഈ നമ്മളുടെ യമനിയമാദികൾ ഒന്നും തന്നെ ഒരുവന് അനുസരിക്കേണ്ടതായിട്ടില്ല. അപ്പൊ എന്താ പറഞ്ഞാല് നമ്മളുടെ ചിത്തം മുഴുവനായിട്ടും 100% ആ ഭഗവാനിലേക്ക് എത്തിപ്പെട്ടു കഴിഞ്ഞു. പിന്നെ ഒന്നും അനുസരിക്കേണ്ടതായിട്ട് ഒന്നുമില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതുമാതിരി ഇതിൽ തന്നെയാണ് സഖ്യരസം, ശാന്തരസം ഒക്കെയുള്ള ഒരു ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്ന ഒരു അവസ്ഥകളാണത്. ശാന്തരസം, സഖ്യരസം എന്നല്ല. നന്ദ മഹാരാജാവിനെയോ യശോദ ദേവിയെ പോലും ആകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വാത്സല്യ രസത്തിലായിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കുകയാണ്. അതായത് അമ്മ മകനുമായിട്ടുള്ള ഒരു ബന്ധം. പിന്നെ ശാന്തരസം, സഖ്യരസം, അതായത് ഞാൻ ഭഗവാനുമായിട്ടുള്ള സഖി
അല്ലെങ്കിൽ സഖാ ആകുന്നു എന്നുള്ള ആ ബന്ധമൊക്കെയാണ് ഈ ടോപ്പ് മോസ്റ്റ് ലെവലിലുള്ള ഓ, ആ ഒരു ബന്ധം അങ്ങനെയാണ് സ്ഥാപിച്ചിട്ടാണ് ആ ഭഗവാനുമായിട്ട് അടുക്കുന്നത്. നായിക പ്രേമമനുസരിച്ച് ശ്രീമതി രാധാറാണിയെ പോലെയോ ലളിത, രൂപ, രതി എന്നിങ്ങനെയുള്ള സ്ത്രീ സുഹൃത്തുക്കളെ പോലെയോ ആകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാധുര്യരസമാണ് അവലംബിക്കേണ്ടത്. ലളിത കൃഷ്ണന്റെ ഒരു സ്ത്രീ ചിത്രമാണ്. രൂപ, രതി, ലളിത ഇതെല്ലാം തന്നെ ആ ഗോപികകളുടെ പേരാണ്. ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിൽ നൽകുവാനുള്ള ഉപദേശങ്ങളുടെ എല്ലാം സാരാംശമാണിത്. അപ്പോൾ പെട്ടെന്നൊന്നും നമുക്ക് ഈ ഒരവസ്ഥയിലേക്ക് എത്താനോ എത്തിപ്പെടുവാനോ പറ്റില്ല. ശരിയായിട്ടുള്ള ആ ഗുരുവിന്റെ അവരുടെ നിർദ്ദേശാനുസരണമാണ് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ അതെല്ലാം ആ ഒരു അവസ്ഥയിലേക്കെല്ലാം തന്നെ വരേണ്ടത്. അതല്ലാതെ എന്താ ആദ്യഘട്ടത്തിൽ തന്നെ ചിലവര് മറ്റുള്ളവരുടെ ഷോ പിടിച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടെല്ലാം പലതരത്തിലുള്ള ഇങ്ങനെയുള്ള സഖ്യരസം, മാധുര്യരസം ഒക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ട് പലവിധ ക്ഷേത്രങ്ങളിലേക്ക് കടന്നു വന്നിട്ട് ഓരോ ചേഷ്ടകൾ കാണിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ശരിയായിട്ടുള്ള ആ ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ഘട്ടം ഘട്ടമായിട്ട് ഉയർന്നു വരികയാണ് വേണ്ടത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഇതെല്ലാം തന്നെ ആ ഭക്തിയുടെ ടോപ്പ് മോസ്റ്റ് ലെവലുള്ള രാഗഭക്തി, രാഗാനുഗ ഭക്തിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആദ്യം അത് മനസ്സിലാക്കണം. പെട്ടെന്ന് ഒരിക്കലും എടുത്തു ചാടിയിട്ട് ഇത്തരത്തിലുള്ള ഈ രീതിയിലൊന്നും ഇങ്ങനെയൊന്നും അവലംബിക്കുവാൻ വേണ്ടിയിട്ട് പാടില്ല. അത് ഘട്ടം ഘട്ടമായിട്ട് ഉയർന്നു വരേണ്ടതാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ ശാന്തരസം, സഖ്യരസം, ദാസ്യരസം ഇതെല്ലാം ആ ഒരു സമയത്ത് ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ആ രസങ്ങളാണ്. അടുത്തത് ക്വസ്റ്റ്യൻ 10 മണിയായല്ലേ? കുറെ നെഗറ്റീവ്. അപ്പൊ എന്താണ് ആ ക്വസ്റ്റ്യൻ നാളെ അടുത്ത ദിവസം നോക്കാം. മണി 10 പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതിലെന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? മനസ്സിലാവാത്തത് എന്തെങ്കിലും? വായിച്ചിട്ട് എന്താണ്? പുസ്തകം വായിച്ചു കഴിയുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. എന്താണ്? പുസ്തകം ഇല്ലാത്തതിന്റെ പുസ്തകം ഇല്ല അല്ലെ? അതെ. ഓക്കെ. അപ്പൊ ഇപ്പൊ ഈ പുസ്തകം ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടുണ്ട് പ്രഭു. എന്താണ്? പുസ്തകം ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞത്. ഈ പുസ്തകം ഇല്ലെങ്കിൽ കൂടി അതിന്റെ എല്ലാം ഞാൻ കവർ ചെയ്തിട്ടുണ്ട് ഇതില്. ഈ റെക്കോർഡ് ക്ലാസ് ഒന്നുകൂടി കേൾക്കുമ്പോ അപ്പൊ നന്നായിട്ട് മനസ്സിലാവും. അതെ. പുസ്തകം എന്തായാലും വേണം നിങ്ങൾക്ക്. ഇനിയും പഠിക്കുകയാണെങ്കിൽ സീരിയസ് ആയിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ പുസ്തകം ഇനിയും വേണ്ടി വരും. പഠിക്കുന്നുണ്ട്. ഭക്തിശാസ്ത്രിയിലും ഈ ബുക്ക് തന്നെ പഠിക്കേണ്ടതുണ്ട്. ഞങ്ങൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട് പ്രഭു. ഓക്കെ. ഹരേ കൃഷ്ണ. എന്തായാലും ബുക്ക് വരട്ടെ. അപ്പൊ ബുക്ക് വാങ്ങുമ്പോ 2-3 പ്രാവശ്യം നിങ്ങൾക്ക് ഇതില് വായിക്കുമ്പോ ഒന്നും കൂടി മനസ്സിലാവും. ചെറിയ ബുക്കാണത്.